പടച്ചവൻ ഓരോ വാതിലുകൾ തുറക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടോ? അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കണം. കാരണം സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പടച്ചവൻ പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ: മനുഷ്യര് ചതിക്കും, കൂടെ തോളിൽ കയറ്റ് നടക്കുന്നവര് ഒറ്റപ്പെടുത്തും. പണമില്ലെങ്കിൽ ഒരു പട്ടിയുടെ വിലയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നടക്കുന്നുണ്ടാവും. പണവും ഹാപ്പിനെസ്സും സൗന്ദര്യവും എല്ലാം തരുന്നത് പടച്ചോനാണ്. ആ പടച്ചോനെ ശുക്ർ ഒതുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കവർ ചെയ്യേണ്ടി വരും. ഒരൊറ്റ കാര്യം പറയാനുള്ളൂ: ആരൊറ്റപ്പെടുത്തി കഴിഞ്ഞാലും പടച്ചോനുണ്ടാവും. ഈ പറയുന്ന ഞാൻ നിങ്ങളോട് ഭയങ്കര മോട്ടിവേഷനായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നിന്ന് ചിലപ്പോൾ കരയും ചെയ്യും. പക്ഷേ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ: ഇന്ന് പടച്ചോൻ നിങ്ങളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ 100% ഉറപ്പാണ് പടച്ചോൻ നിങ്ങളെ ചിരിപ്പിക്കും. ചിരിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനോ